നമ്മളെന്നും കോവിഡിൽ എത്ര ആളുകൾ മരിച്ചു എന്നാണ് നോക്കുന്നത്. സത്യത്തിൽ എത്ര ആളുകളുടെ അസുഖം മാറുന്നുണ്ട്. വളരെ ന്യൂനപക്ഷം ആളുകൾ മാത്രമാണ് മരിക്കുന്നത്. ഒരു വാക്സിൻ ഇല്ലാത്ത, ഒരു പ്രത്യേകിച്ച് മരുന്നുകളൊന്നും ഇതുവരെ കണ്ടുപിടിക്കപ്പെടാത്ത ഒരു അസുഖത്തിൽ ഇത്രയും അധികം ആളുകൾ എന്തുകൊണ്ടാണ് രക്ഷപ്പെടുന്നത്, അവർക്ക് അസുഖം മാറുന്നത്? നമ്മുടെ ശരീരത്തിലെ വലിയൊരു സംവിധാനമായ രോഗപ്രതിരോധ ശേഷിയാണ്, ഇമ്മ്യൂണിറ്റിയാണ്. അത് ചിന്തിക്കുന്ന ആളുകൾക്ക് വലിയ ദൃഷ്ടാന്തമുള്ള കാര്യമാണ്. ഒഫി അംഫുസിക്കും അള്ളാഹ് പറയുന്നുണ്ട് വിശുദ്ധ ഖുർആനിൽ, നിങ്ങളിൽ തന്നെ അള്ളാഹു എന്ത് ചെയ്യുന്നുണ്ട്, ദൃഷ്ടാന്തങ്ങൾ വെച്ചിട്ടുണ്ട്. അഫലാ തുബ്സിറൂൻ, നിങ്ങൾ കാര്യങ്ങൾ കണ്ടറിയുന്നില്ലേ, മനസ്സിലാക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ സൃഷ്ടാവിനെ മനസ്സിലാക്കി, നമ്മൾ എത്ര നിസ്സാരനാണ് നമ്മൾ എന്നുള്ള ആ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ സൃഷ്ടാവായ റബ്ബിലേക്ക്, ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ച, നമ്മളെല്ലാം നിയന്ത്രിക്കുന്ന ഒരു പ്രപഞ്ച സൃഷ്ടാവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്.